നമ്മളെല്ലാം പറയാത്തൊരു ഗായികയുണ്ട്, മലയാളത്തിന്റെ ആദ്യത്തെ ഗായിക ലീല ചേച്ചി. ലീല ചേച്ചിയുടെ എത്ര പാട്ടുകളാണ്. അതിൽ തന്നെ അയ്യപ്പനിലെ ഒരു പാട്ട്, സ്വർഗം കനിഞ്ഞു ജഗത്തിന് തന്ന, നല്ല അസലൊരു പാട്ട്. അതൊന്നും ആരും അധികം പുറത്ത് പാടാറില്ല. സ്വർഗം കനിഞ്ഞു ജഗത്തിനു തന്ന സ്വപ്നത്തിൻ മൊട്ടേ നീയുറങ്ങ, കൈക്കുമ്പിളിൽ പൊൻകനിയായി വന്ന ചക്കരക്കുട്ടാ നീ ഉറങ്ങ, ചക്കരക്കുട്ടാ നീ ഉറങ്ങ. കണ്ണിനു മനുഷ്യസാരം പകർന്ന ഉണ്ണിക്കിടാവേ നീ ഉറങ്ങ, കാതിനു പീയൂഷസാരം പകർന്ന ഗാനക്കുഴമ്പേ നീ ഉറങ്ങ, ഗാനക്കുഴമ്പേ നീ ഉറങ്ങ. സ്വർഗം കനിഞ്ഞു ജഗത്തിനു തന്ന സ്വപ്നത്തിൻ മൊട്ടേ നീ ഉറങ്ങ, കൈക്കുമ്പിളിൽ പൊൻകനിയായി വന്ന ചക്കരക്കുട്ടാ നീ ഉറങ്ങ, ചക്കരക്കുട്ടാ നീ ഉറങ്ങ. ലീല ചേച്ചിക്ക് ഒരുപാട് നല്ല ക്ലാസിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നുകൊണ്ട് എല്ലാ പാട്ടിനും ഒരു ക്ലാസിക്കൽ ടച്ചസ് കൊടുത്തുകൊണ്ടാണ് പാടിയിരുന്നത്. അതുകൊണ്ടാണ് ഈ കൂടുതൽ റൊമാൻറ്റിക് സോങ്സ് അന്ന് ലീല ചേച്ചി കൊണ്ട് നല്ല തനി ക്ലാസിക്കൽ സ്റ്റൈലിൽ തന്നെ പാടിയിട്ടുണ്ടല്ലോ ചിലമ്പലിയില്. ഉണ്ട്, ഒരുപാട് പാട്ടുകൾ പാടി. അതുപോലെ കമൂറ പുരുഷോത്തമൻ ചേട്ടൻ നമ്മൾ ഒരുപാട് ഓർക്കേണ്ട ഒരു സിംഗറാണ് അല്ലേ? രാഷ്ട്രം പാടുകയില്ലേ കമൂറുടെ? പണ്ട് സാർ പാടിയൊരു പാട്ടുണ്ട്, മയങ്ങീടു കനിയൻ മാറി മലർമൂടിയൊരീ വനഭൂവിൽ. അസല് പാട്ടല്ലേ അത്, സാറിന്റെ പാട്ടാണ്. മലമുകളിൽ ഒരു പാട്ടുണ്ട്, ഫോക്ക്. മലമുകളിൽ നല്ല ഫണ്ണി സോങ്ങും പാടിയിട്ടുണ്ട്. അപ്പനാണ് അമ്മയാണ്, അമ്മായി അമ്മയാണ്, അപ്പനിന്നൊരു നിധി കിട്ടി, അങ്ങനെ ഒരു പാട്ട് പാടിയുണ്ട് സാർ. ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം. കമൂറിന്റെ വേറെ പാട്ടുകൾ ഓർക്കാൻ പറ്റുന്നുണ്ട്? ഗംഗാ യമുനാ സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി. കണ്ണിണയും കണ്ണിണയും ബന്ധം നിശ്ചയിച്ചു പാട്ട്. കണ്ണിണയും കണ്ണിണയും ബന്ധം നിശ്ചയിച്ചു, കണ്ടുവന്ന പൊൻകിനാവിൻ ശ്രീധനം കാഴ്ചവച്ചു. കണ്ണിണയും കണ്ണിണയും അന്യരാരും അറിയാതെ നിൻകരം ഞാൻ പിടിച്ചു, അന്യപ്രേമ മധുവാസം ചുണ്ടിണയിലടുപ്പിച്ചു. വെണ്ണിലാവിൻ അരമനയിൽ മധുവിധുവിൻ നിറമല്ലോ, സുന്ദരിയാം ചന്ദ്രലേഖ കണ്ടു കണ്ടു ചിരിച്ചോട്ടെ. കണ്ണിണയും കണ്ണിണയും
ബന്ധം നിശ്ചയിച്ചു. കണ്ടുവന്ന പൊൻകിനാവിൻ സ്ത്രീധനം കാഴ്ചവച്ചു. കണ്ണിണയും കണ്ണിണയും. അതിലൊരു പാട്ടുണ്ട് ആകാശപ്പൊയ്യ, നല്ല രസമുള്ള പാട്ട് തന്നെ. അത് പാട്. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നും തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്മുകിലോലപ്പായ കെട്ടിയ പൊന്നും തോണി. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നും തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്മുകിലോല പായ കെട്ടിയ പൊന്നും തോണി. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നും തോണി. അതുപോലെ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ട ഗായകനാണ് ശ്രീ എം രാജ അല്ലേ? എം രാജയും എത്ര നല്ല പാട്ടുകൾ. എം രാജയുടെ പാട്ട് എഴുതാ ശ്രീറാം പാടും. ശ്രീറാം എം രാജയുടെ പാട്ടുകൾ ആയിക്കോട്ടെ. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് MS നസീം, അദ്ദേഹമാണ് അത് പാടിക്കൊണ്ടിരുന്നത്. അദ്ദേഹം ഇല്ലാത്ത അവസരങ്ങളിൽ എനിക്ക് അവസരം കിട്ടുമായിരുന്നു പാടാൻ. പാലാണ് തേനാണൻ കൽവിലെ പൈങ്കളിക്ക് പഞ്ചാര കുഴമ്പാണു നീ എൻ സൈനബ, പഞ്ചാര പാൽക്കുഴമ്പാണു നീ. പാലാണ് തേനാണൻ കൽവിലെ പൈങ്കളിക്ക് പഞ്ചാര കുഴമ്പാണു നീ എൻ സൈനബ, പഞ്ചാര പാൽക്കുഴമ്പാണു നീ. കൂട്ടിന്ന് നീ വരുമോ, പാട്ടുമായി നീ വരുമോ, മറ്റാരുമില്ല കിളിക്കൂടിതിൽ, ഇന്ന് മറ്റാരുമില്ല കിളിക്കൂടിതിൽ. പാലാണ് തേനാണ് കൽവിലെ പൈങ്കളിക്ക് പഞ്ചാര കുഴമ്പാണു നീ എൻ സൈനബ, പഞ്ചാര പാൽക്കുഴമ്പാണു നീ. ഇതേ ട്യൂൺ തന്നെ വരൂല്ലേ മറ്റേ രാരിച്ചൽ എന്ന പൗരന്റെ പാട്ടിലും? എന്റെ മൺകുടിലിൽ തിരികൊളുത്തേണം, അതെ, പിന്നെ പോയ പട്ടുറുമാൽ പണ്ട് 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 നിന്നെ കണ്ട നാളെയാ, പാട്ടുപാടാൻ അറിയാത്ത താമരക്കിളി നീ. കാണാനിന്നു വന്ന നേരം കാട്ടുപക്ഷിയല്ല നീ, വീണമീട്ടി പാടിടുന്ന സുന്ദരിയല്ലോ, സുന്ദരിയല്ലോ. പണ്ട് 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 നിന്നെ കണ്ട നാളെയാ, പാട്ടുപാടാൻ അറിയാത്ത താമരക്കിളി നീ. അത് മെഹബൂബാണ് പാടിയിരിക്കുന്നത് അല്ലേ? അതെ. എം രാജയുടെ മറ്റു പാട്ടുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ജയിൽ എന്ന സിനിമയിലെ കാറ്ററിയില്ല. വല്ലാത്തൊരു കാറ്ററിയില്ല, കടലറിയില്ല, അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. കാറ്ററിയില്ല, കടലറിയില്ല, അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. ആകാശഗംഗയുടെ കരയിൽ അറിയാം. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ. അതുപോലെ എം രാജയുടെ വളരെ പ്രശസ്തമായാണ് ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു രാഗമേഘം, നെഞ്ചിരിയിലലിയുന്ന ജീവരാഗം.
ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു ഗായകനുണ്ട്, ശ്രീ പി ബി ശ്രീനിവാസ്. മലയാളി അല്ലായിരുന്നിട്ട് കൂടി അല്ലേ നമുക്ക് എത്ര നല്ല മലയാളം പാട്ടുകൾ പാടി അദ്ദേഹം. അതും നേരത്തെ ഉദയഭാനു സാർ പറഞ്ഞ പോലെ ഭാവങ്ങളോടുകൂടി തന്നെ പാടി തന്നെ. ഈ ഭാഷ അറിഞ്ഞില്ല, ഈ സുശീലാമ്മയൊക്കെ നമ്മൾ നമിച്ചു പോകുന്നത് അവിടെയാണ് അല്ലേ. അടക്കുവാൻ നോക്കി ഞാൻ ഹൃദയ വിപഞ്ചികയിൽ അടിക്കടി തുളുമ്പും ഈ പ്രണയഗാനം എന്ന് പാടുന്നത് എത്ര ഫീലിങ്ങോട് കൂടിയിട്ടാണ് അവരൊക്കെ പാടുന്നത്. പി ബി ശ്രീനിവാസിന്റെ പാട്ടുകൾ നമുക്ക് 1-2 പാട്ടുകൾ ഓർക്കാം. അത് മാത്രല്ല, ചേട്ടന്റെ ഞണമണിഞ്ഞ കാൽപ്പാടിൽ ഡ്വൈറ്റ് സോങ് ഉണ്ട്. പടിഞ്ഞാറേ മാനത്തുള്ള പനിനീർ പൂഞ്ചാമ്പയ്ക്ക പഴുത്തുവല്ലോ മുഴുത്തുവല്ലോ പറിച്ചു തിന്നാൻ എനിക്ക് ചിറകില്ലല്ലോ. കരളിൻ്റെ കൂട്ടിനുള്ളിൽ കതിർ കാണാ പൈങ്കിളി വന്നു പറന്നു പോകാൻ. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദവേദനയോടെ പിരിഞ്ഞു പോണം, വിധിയുടെ കൈകൾക്കറിയില്ലല്ലോ വിരഹവേദന. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദവേദനയോടെ പിരിഞ്ഞു പോണവരേ, വിധിയുടെ കൈകൾക്കറിയില്ലൽ വിരഹവേദന നിറഞ്ഞ കണ്ണുകളോട്. അത് പ്രത്യേകിച്ച് പി ബി ശ്രീനിവാസോട് കൂടുതൽ ഈ അശരീരി പോലുള്ള പാട്ടുകൾ. ബലിയല്ല എനിക്ക് വേണ്ടത് ബലിയല്ല, എന്തൊരു നല്ല പാട്ടാണ്. ബലിയല്ല എനിക്കു വേണ്ടത് ബലിയല്ല, കാസയേന്തും കൈകളിൽ വീണത് കരുണയാണല്ലോ, കരുണയാണല്ലോ. ബലി